Hello dear students, the second topic from the first module is interactive graphic inputs, that is the type of input and output devices used in the computer graphics. Okay, endathe nammal computer graphics perform cheyanamengil namukku or input kodukkum, aa input ne namukku onengil or video monitor lo allengil or printer vadi allengil plotter vadi namukku output aayittu kittanam. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇൻപുട്ട് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ഇൻപുട്ട് ഡിവൈസസ് യൂസ് ചെയ്യാം. ഓക്കെ, സോ ഹിയർ ദീസ് ആർ ദ ഇൻപുട്ട് ഡിവൈസസ്, മെയിൻ ഇൻപുട്ട് ഡിവൈസസ് ദാറ്റ് വി ക്യാൻ യൂസ്, കീബോർഡ്സ്, മൗസ്, ട്രാക്ക് ബാൾ, സ്പേസ് ബാൾ, ജോയ്സ്റ്റിക്ക് എക്സെട്ര. അപ്പോൾ ഇന്ന് ഓരോന്നിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യണം. അപ്പോൾ എക്സാമിന്, യൂണിവേഴ്സിറ്റി എക്സാമിന് മിക്കപ്പോഴും ചിലപ്പോൾ എനി ടു ഇൻപുട്ട് ഡിവൈസസ് എന്ന് പറഞ്ഞായിരിക്കും, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ഇൻപുട്ട് ഡിവൈസ് തന്നെ അത് എടുത്ത് സ്പെസിഫിക് ആയിട്ട്, ഫോർ എക്സാമ്പിൾ ജോയ്സ്റ്റിക്ക്, ഡേറ്റ ഗ്ലൗസ്, അല്ലെങ്കിൽ ട്രാക്ക് ബാൾ, സ്പേസ് ബാൾ എന്ന് പറഞ്ഞ് തന്നെ ചോദിക്കും, അല്ലെങ്കിൽ എനി ടു ഇൻപുട്ട് ഡിവൈസസ് എന്ന് പറഞ്ഞായിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, സോ മൂവിങ് ഓൺ ടു ഡീറ്റെയിൽസ്. ഫസ്റ്റ് വൺ ഈസ് കീബോർഡ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കീബോർഡ് അറിയാം. സോ വി ആർ യൂസിങ് കീബോർഡ് ഫോർ എൻട്രിങ് ന്യൂമറിക് വാല്യൂസ് ആൻഡ് ഓൾസോ ടെക്സ്റ്റ് സ്ട്രിംഗ്സ്, ആൻഡ് ഇറ്റ് ഓൾസോ ഫെസിലിറ്റേറ്റ്സ് ദസ് എൻട്രി ഓഫ് സം സ്ക്രീൻ കോർഡിനേറ്റ്സ്. വി ക്യാൻ യൂസ് ദ കീബോർഡ് ബട്ടൺസ് ഫോർ മെനു സെലക്ഷൻസ് ഓർ ഗ്രാഫിക് ഫംഗ്ഷൻസ് എക്സെട്ര. സോ all of you know that there exist some functional keys on the top of the or the first row of the keyboard. So we are using this function key to select a frequently used operations within a single keystroke. adhaay namukku frequently aayittu use cheyyanad endengil operations undennundengil function keys le edengil oru particular function key nammal otta extra just onnu press cheyyamadi corresponding function namukku activate cheyyanayittu pattum. Then there exists some control keys, that is these like some control keys, and these control keys, cursor control keys, are used to select the displayed objects or coordinate positions by positioning the screen cursor. Okay, then nammal ee paranja keys il press cheyina anusarichu screen cursor position cheyum, ad anusarichu namak endengil displayed objects o allengil coordinate positions okke select cheyam. Then there exist also some numerical keypads on the keyboard, which is used to for the first entry of the numerical data. Alle 1 2 3 nu nya keyboards keyboard keys nammal press cheythu nya namaku numeric data enter cheyanayittu pattum. Ini chela keyboards la ee nammal normally kaanuna keyboard allade ulla keyboards aanu ee rendana, that is, and it consisting of set of buttons, dials or switches, which is used to perform some graphical operations or to enter some data values. ചില കീബോർഡ്സിൽ ഇതുപോലെ ബട്ടൺസും ഡയൽസും സ്വിച്ചസും എല്ലാം കാണും. അപ്പോൾ ഇതിൽ ഈ ബട്ടൺസും സ്വിച്ചസും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തെങ്കിലും ഫംഗ്ഷൻസ് ഇൻപുട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ആ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴോ സ്വിച്ചിൽ പ്രസ് ചെയ്യുമ്പോഴോ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ ആയിരിക്കും ഇൻപുട്ട് ആക്ട് ആക്ടിവേറ്റ് ചെയ്യുന്നത്. ദെൻ ഡയൽസ് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് എന്തെങ്കിലും പർട്ടിക്കുലർ റേഞ്ച് ഓഫ് വാല്യൂസ് എൻറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ ദീസ് ആർ ഓൾ അബൌട്ട് കീബോർഡ്. The second one is mouse. You all know that it's the small handheld device used for screen positioning. Okay, screen cursor positioning vendi use cheyyunna small device aanu. Mikka mouse inde underlum idhe pole wheels or rollers kaanum, and these wheels or rollers are record the amount and direction of the movement. Ille nammal move cheyyunna anusarichu aa movement inde direction amount ellam record cheyyan vendi wheels or rollers adinde underlu kaanum. Sometimes we are using an optical mouse. Optical mouse means there existing a special mouse pad, and over that mouse pad we are moving the mouse. Illa or special mouse pad kaanam, aa mouse pad means adinathu rectangular grid of arrangement aayirikkum. Rectangular grid of arrangement means ee gridil ella nammal sensors, optical sensors place cheyidittundu. So if we move the mouse over this special optical mouse pad, which consisting of a grid of horizontal and vertical lines, and based on the movement, the optical sensors on the mouse pad will detect the movements. Appo nammal horizontal aayittum vertical aayittum the sensors avada arrange cheyidirunde, optical sensors aanu corresponding movement ine capture cheyyunnathu. Okay, appo mikka mouse ilum 1, 2, or 3 buttons adine top il kaanam. Okay, these buttons are used for some performing some operations or selections etc. Okay, ഓ നമുക്ക് കർസർ പൊസിഷന് വേണ്ടിയിട്ടോ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഇൻവോക്ക് ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ മിഡിലൊരു സ്ക്രോളിംഗ് ബട്ടനൊക്കെ നമുക്ക് മൂവ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. ദെൻ ഒരു സ്പെഷ്യൽ മൗസാണ് ഇസെറ്റ് മൗസ്. അതിൻ്റെ പിക്ചറാണ് താഴെ കാണുന്നത്, അത്ര ക്ലിയർ അല്ല. ഇസെറ്റ് മൗസ് മീൻസ് ഇറ്റ് കൺസിസ്റ്റിംഗ് ഓഫ് 3 ബട്ടൺസ് ലൈക്ക് ദീസ് ആൻഡ് എ
track ball and also a standard mouse ball beneath. Mainly it is used for 6 degrees of freedom, for selecting 6 degrees of freedom. That means using a Z mouse we can pick an object, rotate it, move it any direction, etc. അപ്പോൾ ഇങ്ങനെയുള്ള പേർപ്പസിനൊക്കെ വേണ്ടിയിട്ട്, സോ ആ പേർപ്പസൊക്കെ മെയിനായിട്ട് വരുന്നത് ദാറ്റ് ഈസ് ത്രീ ഡയമെൻഷണൽ സീനിൽ വരുന്ന ഈ പറഞ്ഞ പ്രോസസ്സിംഗ് ഒക്കെ മെയിനായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ദ ആപ്ലിക്കേഷൻ ഓഫ് ഈ സെറ്റ് മൗസ് മെയിൻലി ഈസ് ഇൻ ദ കേസ് ഓഫ് വെർച്വൽ റിയാലിറ്റി ക്യാഡ് ആപ്ലിക്കേഷൻസ് ആനിമേഷൻസിലൊക്കെയാണ് നമ്മൾ ഈ സെറ്റ് മൗസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ദ നെക്സ്റ്റ് വൺ ഈസ് ട്രാക്ക് ബാൾ ആൻഡ് സ്പേസ് ബാൾ. ട്രാക്ക് ബാളിൻ്റെ ഈ ജസ്റ്റ് ക്ലിയർ അല്ലാത്ത പിക്ചർ ടെക്സ്റ്റിലെ പിക്ചറാണ് ട്രാക്ക് ബാൾ. ട്രാക്ക് ബാൾ മീൻസ് ഇറ്റ്സ് എ ബാൾ ലൈക്ക് തിങ്. We can rotate this ball using fingers or palm. And nammal idu move cheyyunnathinanusarichu ball move cheyyunnathinanusarichu corresponding screen cursor move. Okay, and a potentiometer is attached to it. Appo nammal ee screen nammal ee space track ball move cheyyunnathinanusarichu adinte aa amount and direction of the rotation measure cheyyunnathinu vendittana nammal ee potentiometer use cheyyunnu. ഓക്കെ, നമ്മൾ ട്രാക്ക് ബാൾ യൂസ് ചെയ്യുമ്പോൾ ആ ട്രാക്ക് ബാളിൻ്റെ മൂവ്മെൻറ്റും എമൗണ്ട് ഓഫ് ഡയറക്ഷൻ ഓഫ് ദ മൂവ്മെൻറ്റ് എല്ലാം ക്യാപ്ചർ ചെയ്യുന്നതിന് വേണ്ടി വി ആർ യൂസിങ് എ പൊട്ടൻഷ്യോമീറ്റർ. മെയിൻലി ഈ ഇസഡ് മൗസിലോ അല്ലെങ്കിൽ കീബോർഡ്സിലോ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ലോൺ യൂണിറ്റ്സോ ആയിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. ഇതൊരു സ്റ്റാൻഡേർഡ് ലോൺ യൂണിറ്റായിട്ട് യൂസ് ചെയ്യുന്ന ട്രാക്ക് ബാളാണ്. നെക്സ്റ്റ് ഈ സ്പേസ് ബാൾ. അപ്പോൾ ട്രാക്ക് ബാളിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞാൽ നമുക്ക് ആ ബോൾ മൂവ് ചെയ്യാനായിട്ട് പറ്റും ഫിംഗറോ അല്ലെങ്കിൽ പാമോ യൂസ് ചെയ്ത്. സ്പേസ് ബാളിൻ്റെ കേസിലാണെങ്കിൽ നമ്മൾ വി കനോട്ട് മൂവ് ദാറ്റ്, അത് മൂവ് ചെയ്യത്തില്ല. ജസ്റ്റ് വി ക്യാൻ അപ്ലൈ സം പ്രഷർ ഓൺ ഇറ്റ് ബൈ പുള്ളിങ് ഓർ പുഷിങ് ദം ഇൻ എനി ഓഫ് ദ ഡയറക്ഷൻസ്. നമ്മുടെ സ്പേസ് ബാൾ ഏതെങ്കിലും ഒരു ഡയറക്ഷനിൽ നമുക്ക് 6 ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഉണ്ട്. ദാറ്റ് 6 ഡിഗ്രീസ് ഓഫ് ഫ്രീഡം മീൻസ് നമുക്ക് സോറി 1, 2, 3 ഇങ്ങോട്ട് മൂവ് ചെയ്യാം, ഇങ്ങോട്ട് മൂവ് ചെയ്യാം, ഇങ്ങോട്ട് മൂവ് ചെയ്യാം, അല്ലാതെ ഡയറക്ഷൻസിലോട്ട് മൂവ് ചെയ്യാം. ഓക്കെ, ദാറ്റ് മീൻസ് ഫ്രണ്ട് ബാക്ക് ലെഫ്റ്റ് റൈറ്റ് ദെൻ സ്ലൈഡ്, എന്താ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ചെയ്തിട്ട് വേണമെങ്കിലും മൂവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ 6 ഡിഗ്രീസ് ഓഫ് ഫ്രീഡം പ്രൊവൈഡിങ് ആണ്. ആക്ച്വലി ഈ സ്പേസ് ബാൾ മൂവ് ചെയ്യത്തില്ല, സ്പേസ് ബോളിൽ നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്യും. ആ അപ്ലൈ ചെയ്യുന്ന പ്രഷർ, ദാറ്റ് മീൻസ് നമ്മൾ അതിനെ പുള്ളിയോ പുഷ് ചെയ്യോ ചെയ്യും. ആ അപ്ലൈ ചെയ്യുന്ന പ്രഷർ മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ സ്ട്രെയിൻ ഗേജ് യൂസ് ചെയ്യും. സ്ട്രെയിൻ ഗേജ് മെഷേഴ്സ് ദി എമൗണ്ട് ഓഫ് പ്രഷർ ദാറ്റ് വി അപ്ലൈ ഓൺ ദി സ്പേസ് ബോൾ. ആ പ്രഷർ മെഷർ ചെയ്തിട്ട് അതിനനുസരിച്ചായിരിക്കും കറസ്പോണ്ടിങ് സ്പെഷ്യൽ പൊസിഷനിങ് ഓറിയൻറ്റേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഈ സ്പേസ് ബോൾ പല ഡയറക്ഷൻസിലോട്ട് മൂവ് ചെയ്യും. അപ്പോൾ നമ്മൾ ആ ഡയറക്ഷൻസിലോട്ട് പുഷ് ചെയ്യാനും പുള്ളിയാനും നമ്മൾ എമൗണ്ട് അപ്ലൈ ചെയ്യുന്ന പ്രഷർ സ്ട്രെയിൻ ഗേജ് മെഷർ ചെയ്തിട്ടായിരിക്കും കറസ്പോണ്ടിങ് പൊസിഷനിങ്ങും ഓറിയൻറ്റേഷനും എല്ലാം പെർഫോം ചെയ്യുന്നത്. സ്പേസ് ബോൾസ് ഓൾസോ യൂസ്ഡ് ഫോർ ത്രീ ഡയമെൻഷണൽ പൊസിഷനിങ് ആൻഡ് ആൾസോ മെയിൻലി ക്യാഡിലും വെർച്വൽ റിയാലിറ്റി എൻവയോൺമെൻറ്റിലും ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ദ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് ഈസ് ജോയ് സ്റ്റിക്. ജോയ് സ്റ്റിക് മീൻസ് ഇറ്റ് കൺസിസ്റ്റിംഗ് ഓഫ് എ സ്റ്റിക് ഓർ വേർട്ടിക്കൽ ലിവർ ആൻഡ് ബൈ ദ മൂവ്മെൻറ്റ് ഓഫ് ദീസ് വേർട്ടിക്കൽ ലിവർ വി ക്യാൻ മൂവ് ദ സ്ക്രീൻ കേഴ്സർ. ഓക്കെ, സോ ജോയ് സ്റ്റിക് മീൻസ് ഇറ്റ് കൺസിസ്റ്റിംഗ് ഓഫ് എ സ്മോൾ വേർട്ടിക്കൽ ലിവർ ആൻഡ് ഇറ്റ് ഈസ് മൗണ്ടഡ് ഓൺ എ ബേസ്. ഇൻ കേസ് ഓഫ് മോസ്റ്റ് ഓഫ് ദ ജോയ് സ്റ്റിക് ഇറ്റ് സെലക്ട് ദി സ്ക്രീൻ പൊസിഷൻസ് വിച്ച് ആക്ച്വൽ സ്റ്റിക് മൂവ്മെൻറ്റ് അതേഴ്സ് റെസ്പോണ്ട് ടു ദ പ്രഷർ ഓൺ ദി സ്റ്റിക്. അതായത് മോസ്റ്റ് ഓഫ് ദ ജോയ് സ്റ്റിക്സിലും നമ്മൾ ഈ പറഞ്ഞ പോലെ സ്റ്റിക് മൂവ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് സ്ക്രീൻ കേഴ്സർ മൂവ്മെൻറ്റ് അവിടെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. ചില കേസിൽ സ്റ്റിക്ക് മൂവ് ചെയ്യത്തില്ല, അതിന് പകരം വി ആർ അപ്ലൈയിങ് സം പ്രഷർ ഓൺ ഇറ്റ്. ആ പ്രഷർ മൂവ് ചെയ്തിട്ട് ആ പ്രഷർ ക്യാപ്ചർ ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ ആ പ്രഷറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, കറസ്പോണ്ടിങ് സ്ക്രീൻ കേഴ്സർ മൂവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ ജോയ് സ്റ്റിക്കും നേരത്തെ പറഞ്ഞതുപോലെ കീബോർഡിൽ മൗണ്ട് ചെയ്യുന്നതുകൊണ്ട് സ്റ്റാൻഡ് ലോൺ യൂണിറ്റും ഉണ്ട്. അപ്പം നമ്മൾ സെൻട്രൽ പൊസിഷനിലായിരിക്കും ഈ സ്റ്റിക്കിനെ ലൊക്കേറ്റ് ചെയ്യുന്നത്, സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ സെൻട്രൽ പൊസിഷനിൽ നിന്ന് ഓരോ ഡയറക്ഷനിലോട്ടും എത്രമാത്രം മൂവ് ചെയ്യുന്നുണ്ടോ ദി ഡിസ്റ്റൻസ് ദ സ്റ്റിക്ക് ഈസ് മൂവ്ഡ് ഇൻ എനി ഡയറക്ഷൻ ഫ്രം ഇറ്റ് സെൻട്രൽ പൊസിഷൻസ് അതിന് കറസ്പോണ്ടിങ് ആയിട്ടായിരിക്കും സ്ക്രീനിൽ കേഴ്സർ മൂവ്മെൻറ്റ് പെർഫോം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ നമ്മൾ ഈ പറഞ്ഞ ജോയ് സ്റ്റിക്കിൽ എത്രമാത്രം മൂവ് ചെയ്യുന്നുണ്ട് അതിൻ്റെ ഡയറക്ഷൻ ആൻഡ് എമൗണ്ട് ഓഫ് മൂവ്മെൻറ്റ് കറസ്പോണ്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പൊട്ടൻഷ്യോമീറ്റർ യൂസ് ചെയ്യുന്നുണ്ട്. ഹിയർ ദ പൊട്ടൻഷ്യോമീറ്റർ വിൽ മെഷർ ദ എമൗണ്ട് ഓഫ് മൂവ്മെൻറ്റ് ആൻഡ് ഇറ്റ് വിൽ റിട്ടേൺ ദ സ്റ്റിക്ക് ടു ദ സെൻട്രൽ പൊസിഷൻ വെൻ ഇറ്റ് ഈസ് റിലീസ്ഡ്. ഓക്കെ, ഇൻ സം അദർ കേസ് ഓഫ് മൂവബിൾ ജോയ് സ്റ്റിക്, ചില കേസിൽ ഈ ഒരു ജോയ് സ്റ്റിക്കിൻ്റെ സെൻട്രലായിട്ട് ജോയ് സ്റ്റിക്കും കാണും, അതിന് അറൗണ്ടിങ് ആയിട്ട് ഒരു 8
സ്വിച്ചസ് കാണും. അപ്പോൾ നമ്മുടെ ഈ ജോയിസ്റ്റിക്ക് നമ്മൾ എങ്ങോട്ടാണോ ഏത് സ്വിച്ചിന് കറസ്പോണ്ടിങ് ആയിട്ടാണോ മൂവ് ചെയ്യുന്നത് ആ കറസ്പോണ്ടിങ് ഡയറക്ഷനിലോട്ടായിരിക്കും സ്ക്രീൻ കേഴ്സർ മൂവ് ചെയ്യുന്നത്. ഇനി പ്രഷർ സെൻസിറ്റി ഓർ ഐസോമെട്രിക് ജോയിസ്റ്റിക് മീൻസ് ദ സ്റ്റിക്ക് ഈസ് നോൺ മൂവബിൾ. സ്റ്റിക്ക് നോൺ മൂവബിൾ ആയിരിക്കും. ആ കേസിൽ നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്യും ആൻഡ് ദാറ്റ് പ്രഷർ ഈസ് മെഷേർഡ് യൂസിങ് സ്ട്രെയിൻ ഗേജസ് ആൻഡ് ഇറ്റ് ഈസ് കൺവേർട്ടഡ് ടു ദ സ്ക്രീൻ കേഴ്സർ മൂവ്മെൻറ്റ്. ഓക്കെ, ദ നെക്സ്റ്റ് ഈസ് ഡേറ്റ ഗ്ലൗസ്. ഡേറ്റ ഗ്ലൗസിൻ്റെ പിക്ചറാണിത്. ഡേറ്റ ഗ്ലൗസ് മീൻസ് നമ്മളൊരു ഗ്ലൗസ് കാണും. ആ ഗ്ലൗസിനകത്ത് ഇറ്റ് കൺസിസ്റ്റിംഗ് ഓഫ് മെനി സെൻസേഴ്സ് ആൻഡ് വി ആർ വെയറിങ് ദ ഗ്ലൗസ് ഓൺ അവർ ഹാൻഡ്സ്. നമ്മളെ ഹാൻഡ്സിൽ ഇതേപോലെ നമ്മൾ ഗ്ലൗസ് വെയർ ചെയ്യും. നമ്മൾ ആ ഗ്ലൗസ് വെയർ ചെയ്തിട്ട് നമ്മുടെ സ്ക്രീനിലോട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആൻഡ് നമ്മുടെ കൈയുടെ പോലത്തെ ഒരു വ്യൂ, ഹാൻഡിനെ പോലത്തെ ഒരു വ്യൂ അവിടെ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ത്രീ ഡയമെൻഷണൽ സീനിലെ ഒബ്ജക്ട്സിനെയൊക്കെ ഗ്രാസ്പ് ചെയ്ത് അതിൻ്റെ പൊസിഷനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി. സോ ദ ഡേറ്റ ഗ്ലൗസ് ആർ മെയിൻലി യൂസ്ഡ് ഫോർ ഗ്രാസ്പിങ് എ വെർച്വൽ ഒബ്ജക്ട് ആൻഡ് ദ ഗ്ലോ കൺസിസ്റ്റിംഗ് ഓഫ് ഈ സീരീസ് ഓഫ് സെൻസേഴ്സ് ദാറ്റ് വിൽ ഡിറ്റക്ട് ദ ഹാൻഡ് ആൻഡ് ഫിംഗർ മോഷൻസ്. അല്ലേ, ഇതിൽ കുറേ സെൻസേഴ്സ് കാണാം. ആ സെൻസേഴ്സ് ആയിരിക്കും നമ്മുടെ ഹാൻഡിൻ്റെ മൂവ്മെൻറ്റും അതുപോലെ തന്നെ മോഷൻസും എല്ലാം ഫിംഗർ മോഷൻസും എല്ലാം കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ദെൻ ദ ഇൻപുട്ട് ഫ്രം ദ ഗ്ലോ ക്യാൻ ബി യൂസ്ഡ് ടു പൊസിഷൻ ഓർ മാനിപ്പുലേറ്റ് ഒബ്ജക്ട്സ് ഇൻ എ വെർച്വൽ സ്ക്രീൻ. വെർച്വൽ സ്ക്രീനിലെ ഒബ്ജക്ട്സിനെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പൊസിഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ഡേറ്റ ഗ്ലാസ് യൂസ് ചെയ്യാം. നെക്സ്റ്റ് ഈസ് ഡിജിറ്റൈസർ. ഡിജിറ്റൈസർ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡ്രോയിങ്ങിനും പെയിൻറ്റിങ്ങിനും അതുപോലെ തന്നെ സ്ക്രീൻ പൊസിഷൻ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഫോർ എക്സാമ്പിൾ അതിൻ്റെ ഒരു അപ്പിയറൻസ് എന്ന് പറയുന്നത് ഇതൊരു സ്ക്രീൻ ആണെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ജസ്റ്റ് മിനിയേച്ചറായിട്ടുള്ള ഏതെങ്കിലും ഒരു മോഡലായിരിക്കും നമ്മുടെ ഈ ഡിജിറ്റൈസർ. ഡിജിറ്റൈസറിൻ്റെ അടുത്ത നെയിമാണ് ഗ്രാഫിക്സ് ടാബ്ലറ്റ് ഓർ ഡേറ്റ ടാബ്ലറ്റ്. ഹിയർ ദർ ഈസ് എ സ്റ്റൈലസ് ഓർ എ ഹാൻഡ് കേഴ്സർ. അപ്പോൾ നമ്മൾ ഈ സ്റ്റൈലസോ അല്ലെങ്കിൽ ഹാൻഡ് കേഴ്സറോ ഇവിടെ മൂവ് ചെയ്യുന്നതനുസരിച്ച് കറസ്പോണ്ടിങ് നമുക്ക് ഈ സ്ക്രീനിലെ പൊസിഷൻസ് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ദെൻ ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ ഈ ഗ്രാഫിക്സ് ടാബ്ലറ്റ് ഓർ ഡിജിറ്റൈസറിനകത്ത് ഇറ്റ് കൺസിസ്റ്റിംഗ് ഓഫ് എ റെക്ടാംഗുലർ ഗ്രിഡ് ഓഫ് വയേഴ്സ്. റെക്ടാംഗുലർ ഗ്രിഡ് ഓഫ് വയേഴ്സ് ഈസ് എംബഡഡ് ആൻഡ് ഇഫ് യു ആർ മൂവിങ് എ ഹാൻഡ് കേഴ്സർ ഓർ സ്റ്റൈലസ് എറൗണ്ട് ദീസ് റെക്ടാംഗുലർ ഗ്രിഡ്, ആ റെക്ടാംഗുലർ ഗ്രിഡിനകത്ത് നമ്മൾ ഓരോന്നിനകത്തും സെൻസേഴ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇലക്ട്രിക് വയേഴ്സാണ് യൂസ് ചെയ്യുക, വയേഴ്സ് മാത്രം യൂസ് ചെയ്യുന്ന കേസിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇലക്ട്രിക്കൽ പൾസസ് എപ്പോഴും ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഇലക്ട്രോ മാഗ്നറ്റിക് പൾസസ്. ഇനി നമ്മുടെ ആക്ടിവേറ്റഡ് സ്റ്റൈലേഴ്സോ അല്ലെങ്കിൽ ഹാൻഡ് കേഴ്സറോ ഇതിലൂടെ മൂവ് ചെയ്യുമ്പോൾ, ഈ വയറിന് എബോവ് ആയിട്ട് നമ്മൾ മൂവ് ചെയ്യുമ്പോൾ അവിടെ ഇലക്ട്രിക് പൾസ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മൾ ഈ സ്റ്റൈലസ് കൊണ്ടുവന്ന് അവിടെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഇലക്ട്രിക്കൽ സിഗ്നൽ ഈസ് ജനറേറ്റ് ആൻഡ് ദ കറസ്പോണ്ടിങ് സ്ക്രീൻ പൊസിഷനിങ് ഈസ് റെക്കോർഡഡ്. ഓക്കെ, ഇനി സം ഓഫ് ദ ടാബ്ലറ്റ്സിൽ വി ആർ യൂസിങ് അക്കോസ്റ്റിക് ഓർ സോണിക് ടാബ്ലറ്റ്സ് എന്ന് പറയാം. അക്കോസ്റ്റിക് മീൻസ് സൗണ്ട് വേവ്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതായത് സൗണ്ട് വേവ്സ് യൂസ് ചെയ്യുന്ന മീൻസ് നമ്മൾ ഇതൊരു ഡിജിറ്റൽ ടാബ്ലറ്റ്സ് ആണ്, സോണിക് ടാബ്ലറ്റ്സ് ആണെങ്കിൽ നമ്മളൊരു സ്റ്റൈലസ് യൂസ് ചെയ്ത് ഈ കറസ്പോണ്ടിങ് പോർഷനിൽ വന്ന് ടച്ച് ചെയ്തു. അപ്പോൾ സ്റ്റൈലസ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു ഇലക്ട്രിക്കൽ സ്പാർക്ക് ക്രിയേറ്റ് ചെയ്യും. ആ സ്പാർക്ക് ക്രിയേറ്റ് ചെയ്യുമ്പോൾ സൗണ്ട് ഈസ് ജനറേറ്റഡ് ആൻഡ് ദാറ്റ് സൗണ്ട് ഈസ് ഡിറ്റക്റ്റഡ് ബൈ സം ഓഫ് ദ മൈക്രോഫോൺസ് ആൻഡ് സ്ട്രിപ്പ് മൈക്രോഫോൺസ് ഓർ പോയിൻറ്റ് മൈക്രോഫോൺസ്. ഓക്കെ, ദെൻ ഈ ഡിഫറെൻറ്റ് പൊസിഷനിലുള്ള മൈക്രോഫോൺസിൽ നിന്ന് വരുന്ന ആ സൗണ്ടിനെ ബേസ് ചെയ്തിട്ടാണ് എന്ത് സ്റ്റൈലസിൻ്റെ പൊസിഷൻ നമുക്ക് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓക്കെ, സോ ഇൻ സം ഓഫ് ദ കേസസ് ദറ്റ് ഈസ് ലൈക്ക് അക്കോസ്റ്റിക് ആൻഡ് സോണിക് ടാബ്ലറ്റ്സ് ഇറ്റ് യൂസസ് ദ സൗണ്ട് വേവ്സ് ടു ഡിറ്റക്ട് ഇസ് ദ സ്റ്റൈലസ് പൊസിഷൻ. സ്റ്റൈലസിൻ്റെ പൊസിഷൻ അറിയാൻ വേണ്ടി നമ്മൾ സൗണ്ട് വേവ്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ദാറ്റ് ഈസ് ഹിയർ വി ആർ യൂസിങ് സം സ്ട്രിപ്പ് മൈക്രോഫോൺസ് ഓർ പോയിൻറ്റ് മൈക്രോഫോൺസ് ആൻഡ് ദീസ് മൈക്രോഫോൺസ് വിൽ ഡിറ്റക്ട് ദ സൗണ്ട് കോസ്ഡ് ബൈ ദ ഇലക്ട്രിക്കൽ സ്പാർക്ക് ജനറേറ്റഡ് ഫ്രം എ സ്റ്റൈലസ് ടിപ്പ്. സ്റ്റൈലസിൻ്റെ ടിപ്പിൽ നിന്ന് അത് ടച്ച് ചെയ്യുമ്പോൾ ഒരു സ്പാർക്ക് ജനറേറ്റ് ചെയ്യും. ആ സ്പാർക്കിൻ്റെ സൗണ്ട് ക്യാപ്ചർ ചെയ്തിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, കറസ്പോണ്ടിങ് സ്ക്രീൻ പൊസിഷൻ സെലക്ട് ചെയ്യുന്നത്. ദ പൊസിഷൻ ഓഫ് എ സ്റ്റൈലസ് ഈസ് കാൽക്കുലേറ്റഡ് ബൈ ടൈമിംഗ് ദ അറൈവൽ ഓഫ് ദ ജനറേറ്റഡ് സൗണ്ട് അറ്റ് ഡിഫറെൻറ്റ് മൈക്രോഫോൺ പൊസിഷൻസ്. മൈക്രോഫോൺസ് സെറ്റ് ഓഫ് മൈക്രോഫോൺസ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ മൈക്രോഫോൺസ് എല്ലാം ഉള്ള എല്ലാ ജനറേറ്റഡ് സൗണ്ടിൻ്റെ അറൈവലിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ സ്റ്റൈലസിൻ്റെ പൊസിഷൻ അറിയുന്നത്. അതുവഴി നമ്മുടെ ഏത് സ്ക്രീൻ പൊസിഷനാണെന്ന് അറിയാൻ പറ്റുന്നത്. ദെൻ ത്രീ ഡയമെൻഷണൽ ഡിജിറ്റേഴ്സും അവൈലബിൾ ആണ്. ത്രീ ഡയമെൻഷണൽ ഡിജിറ്റേഴ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ത്രീ ഡയമെൻഷൻ നോൺ മെറ്റാലിക് ഒബ്ജക്റ്റ് കാണും.
ഫോർ എക്സാമ്പിൾ ഇതുപോലൊരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അതിലൂടെ സ്റ്റൈലസ് ഇങ്ങനെ മൂവ് ചെയ്യുവാണെങ്കിൽ കറസ്പോണ്ടിങ് നമ്മൾ സ്റ്റൈലസ് മൂവ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ കമ്പ്യൂട്ടറിലും അതേപോലൊരു ഇമേജ് പ്രൊവൈഡ് ചെയ്യും. ദെൻ നമുക്ക് അതിനകത്ത് ഇമേജ് പ്രോസസ്സിംഗ് മെത്തേഡ്സ് ഒക്കെ യൂസ് ചെയ്യാം. ഓക്കെ, സോ ഹിയർ ആസ് ദ പോയിൻറ്റ്സ് ആർ സെലക്റ്റഡ് ഓൺ എ നോൺ മെറ്റാലിക് ഒബ്ജക്റ്റ് എ വയർ ഫ്രെയിം ഔട്ട്ലൈൻ ഓഫ് ദ കറസ്പോണ്ടിങ് സർഫസ് ഈസ് ഡിസ്പ്ലേഡ് ഓൺ ദ കമ്പ്യൂട്ടർ സ്ക്രീൻ. അതായത് നമുക്കൊരു ഒബ്ജക്റ്റ് കാണും, ത്രീ ഡയമെൻഷണൽ ഒബ്ജക്റ്റ് കാണും. ആ ത്രീ ഡയമെൻഷണൽ ഒബ്ജക്റ്റിനകത്ത് നമ്മൾ സ്റ്റൈലസ് എങ്ങനെയാണോ സെലക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ പോയിൻറ്റ്സ് എങ്ങനെയാണോ സെലക്ട് ചെയ്യുന്നത് ആ മൂവ്മെൻറ്റിനനുസരിച്ച് നമുക്കൊരു വയർ ഫ്രെയിം മോഡൽ എവിടെ ക്രിയേറ്റ് ആവും, നമ്മുടെ സിസ്റ്റത്തിൽ ക്രിയേറ്റ്. ദെൻ വി ക്യാൻ യൂസ് സം ലൈറ്റിംഗ് എഫക്ട്സ് ടു പ്രൊഡ്യൂസ് എ റിയലിസ്റ്റിക് ഡിസ്പ്ലേ ഓഫ് ദ ഒബ്ജക്റ്റ്. ദെൻ ദ നെക്സ്റ്റ് വൺ ഈസ് ഇമേജ് സ്കാനർ. ഇമേജ് സ്കാനർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫോട്ടോസ് ഡോക്യുമെൻറ്റ്സ് വേറെ എന്തെങ്കിലും ഡ്രോയിങ്സിൻ്റെയൊക്കെ പിക്ചേഴ്സ് അല്ലെങ്കിൽ ഡ്രോയിങ്സ് ഒക്കെ നമുക്ക് കമ്പ്യൂട്ടറിലോട്ട് സ്റ്റോർ ചെയ്യണം. ഫോർ ലേറ്റർ പ്രോസസ്സിങ് വി ആർ യൂസിങ് സ്കാനേഴ്സ്. ഇൻ സ്കാനേഴ്സ് ഇറ്റ് പാസസ് ആൻ ഒപ്റ്റിക്കൽ മെക്കാനിസം ഒപ്റ്റിക്കൽ ഇറ്റ് പാസസ് ആൻ യൂസസ് ആൻ ഒപ്റ്റിക്കൽ വേഴ്സ് ഫോർ സ്കാനിങ് ദ റിക്യൂർ ഡേറ്റ. അതായത് വി ആർ പാസിങ് ആൻ ഒപ്റ്റിക്കൽ സ്കാനിങ് മെക്കാനിസം ഓവർ ദി ഇൻഫോർമേഷൻ ടു ബി സ്റ്റോർഡ്. നമ്മൾ എന്ത് ഡേറ്റയാണോ ഇവിടെ വെച്ച് കൊടുക്കുന്നത്, അതായത് ഇപ്പം ഇമേജസ് ആയിരിക്കാം ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും ആയിരിക്കാം, ഒപ്റ്റിക്കൽ സ്കാനിങ് ഇതിലൂടെ പെർഫോം ചെയ്യും. ഒപ്റ്റിക്കൽ സ്കാനിങ് ഫുൾ ഇവിടെ നിന്ന് ഇവിടെ വരെ കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും കറസ്പോണ്ടിങ് ആ ഒരു ഡോക്യുമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫിൻ്റെ ഒരു ഇമേജ് നമ്മുടെ അല്ലെങ്കിൽ ഡിജിറ്റൽ ഡേറ്റ അവിടെ നമ്മുടെ കമ്പ്യൂട്ടറിൽ സ്റ്റോർ ആകും. So once the internal representation of picture is created, we can apply some transformations, rotate, crop, scale the picture to particular screen area. We can also apply some image processing methods to modify it. Okay, for scanned text input, various editing operations can be performed on the stored documents. നമ്മളിപ്പോൾ ടെക്സ്റ്റ് ഇൻപുട്ടൊക്കെ ആണ് സ്കാൻ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതിനകത്ത് എഡിറ്റിംഗ് ഓപ്പറേഷൻസ് ഒക്കെ പെർഫോം ചെയ്യാനായിട്ട് പറ്റും. The next one is touch panel. Touch panel means we are selecting the objects or screen positions with the help of a fingertip or touching of a finger. Touching of finger or a fingers, multiple fingers or single finger and a touch വഴി ആയിരിക്കും നമ്മൾ ഈ പറഞ്ഞ ഒബ്ജക്ട്സ് ഇൻ സ്ക്രീൻ പൊസിഷൻ എല്ലാം സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, മെയിൻ ആയിട്ടും വി ആർ യൂസിങ് ദിസ് ടച്ച് പാനൽസ് ഫോർ സെലക്ടിങ് ഓപ്ഷൻസ് വിച്ച് വിൽ റെപ്രസെൻറ്റ് യൂസിങ് ഗ്രാഫിക്കൽ ഐക്കൺസ്. നമ്മൾ ഐക്കൺസ് വഴി റെപ്രസെൻറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഓപ്പറേഷൻസ് ഓപ്ഷൻസിനെയൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ എന്ത് യൂസ് ചെയ്യുന്നത്, ടച്ച് പാനൽസ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ത്രീ ടൈപ്സസ് ഓഫ് ടച്ച് പാനൽസ് ഉണ്ട്. ഒപ്റ്റിക്കൽ ടച്ച് പാനൽസ് ഉണ്ട്, ദെൻ ഇലക്ട്രിക്കൽ ടച്ച് പാനൽ ആൻഡ് ഫൈനലി അക്കോസ്റ്റിക്കൽ ടച്ച് പാനൽ. ഒപ്റ്റിക്കൽ ടച്ച് പാനൽ മീൻസ് സപ്പോസ് ദിറ്റ്സ് എ ടച്ച് പാനൽ, ഇറ്റ് കൺസിസ്റ്റിംഗ് ഓഫ് എൽ ഇ ഡിസ് ഓൺ ദ വേർട്ടിക്കൽ ആൻഡ് വൺ ഓഫ് ദ വേർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ എഡ്ജ്. നമ്മുടെ വേർട്ടിക്കൽ എഡ്ജിലും ഹൊറിസോണ്ടൽ എഡ്ജിലും കുറേ എൽ ഇ ഡിസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ആ എൽ ഇ ഡിസ് ഇങ്ങനെ ലൈറ്റ് എമിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. ഓക്കെ, ഇതേപോലെ ലൈറ്റ് അക്രോസ് ദ റോ എമിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. ദെൻ ഓൺ ദ ഓപ്പോസിറ്റ് സൈഡ്, ഈ ഓപ്പോസിറ്റ് വേർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ എഡ്ജസ് നമ്മൾ ലൈറ്റ് ഡിറ്റക്ടേഴ്സും പ്ലേസ് ചെയ്തിട്ടുണ്ട്. സോ വേർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ എഡ്ജിൽ നമ്മൾ വേർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ എഡ്ജിൽ എൽ ഇ ഡിസും യൂസ് ചെയ്യുന്നുണ്ട്. ഓപ്പോസിറ്റ് എഡ്ജസിൽ നമ്മൾ ലൈറ്റ് ഡിറ്റക്ടേഴ്സും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നെല്ലാം ഈ ലൈറ്റ് ഇങ്ങനെ എമിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോർഷനിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ദാറ്റ് വേർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ ബീംസ് ഗെറ്റ് റിഫ്ലക്റ്റഡ് ഇൻറപ്റ്റഡ്. ആ ഇൻറപ്ഷൻ ആര് ക്യാപ്ചർ ചെയ്യും, ഡിറ്റക്ടേഴ്സ് ക്യാപ്ചർ ചെയ്യും. സോ നമ്മൾ ഈ ക്രോസിങ് ബീംസ് ഇൻറപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ ബീം ഇൻറപ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു ഇൻറപ്ഷൻ നമ്മുടെ ഡിറ്റക്ടേഴ്സ് ഡിറ്റക്റ്റ് ചെയ്തിട്ടാണ് കറസ്പോണ്ടിങ് ആ പൊസിഷൻ സ്ക്രീൻ പൊസിഷൻ സെലക്ട് ചെയ്യുന്നത്. സോ ഹിയർ എൽ ഇ ഡിസ് ആർ പ്ലേസ്ഡ് അലോങ് ദ വേർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ എഡ്ജ് ആൻഡ് ഓൾസോ ലൈറ്റ് ഡിറ്റക്ടേഴ്സ് ആർ പ്ലേസ്ഡ് അലോങ് ദ ഓപ്പോസിറ്റ് വേർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ എഡ്ജസ്. And these detectors are used to record which beams get interrupted when a panel is touched using the finger. And the two crossing beams that get interrupted identify the horizontal and the vertical coordinates of the screen position that we selected. മനസ്സിലായോ? ഇപ്പം ഇങ്ങനെ ലൈറ്റ് വരുന്നു, നമ്മൾ ഈ ഒരു പോർഷനിലാണ് ടച്ച് ചെയ്യുന്നതെങ്കിൽ അവിടെ ഇൻറപ്ഷൻ നടന്നു, ആ ഇൻറപ്ഷനെ നമ്മുടെ ഡിറ്റക്ടർ യൂസ് ചെയ്ത് ഡിറ്റക്ട് ചെയ്യും. ദെൻ ആ കറസ്പോണ്ടിങ് പൊസിഷൻ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഈസ് ഇലക്ട്രിക്കൽ ടച്ച് പാനൽ. ഇലക്ട്രിക്കൽ ടച്ച് പാനൽസ് മീൻസ് ഹിയർ ഇറ്റ് കൺസിസ്റ്റിംഗ് ഓഫ് ടു ട്രാൻസ്പെറൻറ്റ് പ്ലേറ്റ്സ് വിച്ച് ഈസ് സെപ്പറേറ്റഡ് യൂസിങ് എ സ്മോൾ ഡിസ്റ്റൻസ്.
And when we touch onto the outer plate, it get contacted with the inner plate, and the outer plate is coated with a conducting material, and the inner plate is other plate is coated with a resistive material. So when we touch the outer plate, it gets forced to contact with the inner plate, and this contact will create a voltage drop across the resistive plate, and that is converted to the corresponding coordinate positions. If there are two transparent plates, one is conducting and the next one is resistive material, one create the outer plate will touch it, and the inner plate will contact it, the voltage drop create the corresponding screen position select it. The last one is acoustical touch panels. Acoustical touch panels means horizontal item, vertical item, or a glass plate. Avade horizontal item, vertical item in a sound waves epidem generate on the irikim. Upon number screen will one touch chamber take him, e sound waves reflect. Reflect chain the answer chain base the tetkim or screen position select another. Other time interval arikim check in the number e waves spoken the time interval. Then அது ரிஃப்ளக்ட் ചെയ്യുന്ന டைம் இன்டர்வல் നോക്കിയിട്ട് അതിനെ பேஸ் ചെയ്തിട്ടാണ് கரெக்ட் ചെയ്ത സ്ക്രീൻ പൊസിഷൻ ഐഡന്റിഫൈ ചെയ്യുന്നത്. ഹിയർ ദ സ്ക്രീൻ പൊസിഷൻ ഈസ് കാൽക്കുലേറ്റഡ് ഫ്രം എ മെഷർമെന്റ് ഓഫ് ദ ടൈം ഇൻടർവൽ ബിറ്റ്വീൻ ദ ട്രാൻസ്മിഷൻ ഓഫ് ഈച്ച് വേവ് ആൻഡ് ഇറ്റ്സ് റിഫ്ലക്ഷൻ ടു ദ എമിറ്റർ. ഓക്കെ, ദ നെക്സ്റ്റ് വൺ ഈസ് ലൈറ്റ് പെൻ. ഓക്കെ, ലൈറ്റ് പെൻ മീൻസ് ഇറ്റ്സ് എ പെൻ ഷേപ്ഡ് ഡിവൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്രീനിൽ ഈ ലൈറ്റ് പെൻ യൂസ് ചെയ്ത് നമുക്ക് ടച്ച് ചെയ്യാനായിട്ട് പറ്റും. ഈ സ്ക്രീനിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ക്രീനിൻ്റെ ഇന്നർ സൈഡിൽ നിന്നുകൊണ്ട് ഒരു ഇലക്ട്രോൺ ബീം വരുന്നുണ്ട്. ആ ഇലക്ട്രോൺ ബീം വന്ന് നമ്മൾ ഈ സ്ക്രീനിലെ ഓരോ പോയിന്റിലും ടച്ച് ചെയ്യുമ്പോൾ ആ ഫോസ്ഫർ കോട്ടഡ് സ്ക്രീൻ ആയിരിക്കും നമുക്ക് ഓരോ പോയിന്റിലും ടച്ച് ചെയ്യുമ്പോൾ വെനവർ ദ ഇലക്ട്രോൺ ബീം ഗെറ്റ്സ് സ്ട്രൈക്സ് ഓൺ ദ ഫോസ്ഫർ കോട്ടഡ് സ്ക്രീൻ ഇറ്റ് എമിറ്റ് എ ലൈറ്റ്. ആ ലൈറ്റ് ഈ പറഞ്ഞ ലൈറ്റ് പെൻ ക്യാപ്ചർ ചെയ്തിട്ടായിരിക്കും കറസ്പോണ്ടിങ് സ്ക്രീൻ പൊസിഷനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, so this pen shaped or pencil shaped devices are used to select the screen position by detecting the light coming from the CRT screen. Here whenever the electron beam strikes a particular point, it will emits a light, and that light is captured by the light pen. An activated light pen pointed at this spot on a screen, as the electron beam lights up that spot, it generates an electrical pulse that causes the coordinate position to be recorded. അതായത് ഈ ഒരു സ്ക്രീനിൽ വന്ന് ഇതേപോലെ ഇലക്ട്രോൺ ബീം ടച്ച് ചെയ്ത് അവിടെ നിന്ന് നമുക്കൊരു ലൈറ്റ് എമിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പെൻ കൊണ്ടുവന്ന് അവിടെ പോയിൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ലൈറ്റ് എമിറ്റിങ്ങിനെ പെൻ ക്യാപ്ചർ ചെയ്യുന്നു, ഇലക്ട്രിക്കൽ പൾസ് അവിടെ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ആ പൾസിൽ നിന്നാണ് നമുക്ക് കറസ്പോണ്ടിങ് സ്ക്രീൻ പൊസിഷൻ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ലൈറ്റ് പെന്നിൻ്റെ സം ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് നമ്മൾ ഈ ലൈറ്റ് പെൻ കൊണ്ടും സ്ക്രീനിൽ ടച്ച് ചെയ്യുമ്പോൾ അത് ഒബ്സ്കേർഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്, സ്ക്രീനിൽ ഇമേജ് ഒബ്സ്കേർഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. എപ്പോഴും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആം ഫാറ്റ് ക്രിയേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ബ്ലാക്ക് ഏരിയാസിലെ പൊസിഷൻസ് ഒന്നും ഇത് കറക്റ്റായിട്ട് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചില കേസിൽ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റിനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോൾസ് റീഡിങ്സ് ആയിരിക്കും ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ദറ്റ് മീൻസ് ലൈറ്റ് ക്യാപ്ചർ ചെയ്തിട്ടാണ് ഇത് റീഡിങ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ ലൈറ്റ് ഉണ്ടെങ്കിൽ ഒരു ഫോൾസ് ക്യാപ്ചറിങ് ആയിരിക്കും, അത് കറസ്പോണ്ടിങ് ഫോൾസ് റീഡിങ് ആയിരിക്കും അവിടെ ജനറേറ്റ് ചെയ്യുന്നത്. അതുപോലെ ഈ കേസിൽ നമ്മൾ പറഞ്ഞു എല്ലാ പോയിന്റിൽ നിന്നും ലൈറ്റ് എമിറ്റ് ചെയ്യുമ്പോൾ അത് ക്യാപ്ചർ ചെയ്യണമെങ്കിൽ ഓ നോട്ട് സീറോ ഇൻറ്റൻസിറ്റി എല്ലാ സ്ക്രീൻ പൊസിലും നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരും. ആൻഡ് ദീസ് ആർ ദ ഡിസഡ്വാൻറ്റേജസ് ഓഫ് ദ ലൈറ്റ് പെൻ. ദ ലാസ്റ്റ് വൺ ഈസ് വോയിസ് സിസ്റ്റം. വോയിസ് സിസ്റ്റം മീൻസ് വി ആർ യൂസിങ് സം ഡിവൈസസ് ടു ആക്സെപ്റ്റ് ദ വോയിസ് ആസ് ഇൻപുട്ട്. വോയിസ് ആയിരിക്കും നമ്മളിവിടെ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വോയിസ് ഇൻപുട്ട് കൊടുക്കുന്നത് മെയിൻലി ഫോർ എൻട്രിങ് ഡേറ്റ ഓർ ഫോർ സം പാർട്ടിക്കുലർ ഓപ്പറേഷൻസ്. അപ്പോൾ ഇനിഷ്യലി നമ്മളൊരു നമ്മളിവിടെ ചെയ്യുന്ന ഒരു പ്രൊസീജർ എന്ന് പറയുന്നത് ഇഫ് വി ഇൻപുട്ട് എ വോയിസ് വി ഹാവ് ടു ചെക്ക് വെതർ എ മാച്ച് എക്സിസ്റ്റ് ബിറ്റ്വീൻ എ ഇൻപുട്ട് അഗൈൻസ്റ്റ് എ പ്രീ ഡിഫൈൻഡ് ഡിക്ഷണറി ഓഫ് വേർഡ്സ്. ഒരു പ്രീ ഡിഫൈൻഡ് ഡിക്ഷണറി ഓഫ് വേർഡ്സ് കാണും. അപ്പോൾ നമ്മൾ പറയുന്ന വാക്ക് ആ ഡിക്ഷണറിയിലുണ്ടെങ്കിൽ കറസ്പോണ്ടിങ് ആക്ഷൻസ് അവിടെ ആക്ടിവേറ്റ് ആവും. അപ്പോൾ ഇനിഷ്യലി നമ്മൾ ഇങ്ങനെ ചെക്കിങ് നടത്തണമെങ്കിൽ ഡിക്ഷണറി സെറ്റ് ചെയ്യണം. ഡിക്ഷണറി സെറ്റ് ചെയ്യണോ മീൻസ് ഒരു പർട്ടിക്കുലർ സ്പീക്കർ ഒരു കമാൻഡ് ഇങ്ങനെ സ്പീക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് ഒരുപാട് വട്ടം ആ ഒരു കമാൻഡ് പറയുമ്പോൾ ദ സിസ്റ്റം വിൽ അനലൈസസ് ദ വേർഡ് ആൻഡ് എസ്റ്റാബ്ലിഷൻസ് എ ഫ്രീക്വൻസി പാറ്റേൺ ഫോർ ദാറ്റ് പാർട്ടിക്കുലർ വേർഡ് ഇൻ ദ ഡിക്ഷണറി അലോങ് വിത്ത് ദ കറസ്പോണ്ടിങ് ഫംഗ്ഷൻ ടു ബി പെർഫോംഡ്. ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ
മൂവ് എന്ന് പറയുന്ന ഒരു എന്താ ഓപ്പറേഷൻസ് പെർഫോം ചെയ്യണമെങ്കിൽ ആദ്യമേ ഒരു യൂസറിനെ കൊണ്ട് മൂവ് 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 എന്ന് എപ്പോഴും കുറേ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറയുമ്പോൾ ഈ ഒരു പാറ്റേൺ കമ്പ്യൂട്ടറിൽ സ്റ്റോറും അതിന് കറസ്പോണ്ടിങ് ആക്ഷൻസും അതുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഒരു ന്യൂ യൂസർ വന്ന് മൂവ് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ആദ്യം നമ്മൾ ആ ഡിക്ഷണറിയിൽ പോയി ഈ മൂവ് അവിടെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. മാച്ചിങ് ഉണ്ടെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആക്ഷൻസ് കൂടെ പെർഫോം ചെയ്യും. ഓക്കെ, that is whenever a voice command is given, the system searches the dictionary for a frequency pattern match. Voice input is typically spoken into a microphone mounted on a headset, and the microphone is used to minimize the background sounds. Microphone use ചെയ്യുമ്പോഴത്തേക്ക് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്സ് കുറയ്ക്കാൻ പറ്റും. ദെൻ നമുക്ക് യൂഷ്വലി ഒരു ഓപ്പറേറ്റർ കാണും, ആ ഓപ്പറേറ്റർ ആയിരിക്കും മൂവ് പറയുന്നത്. ഒരു ന്യൂ ആൾ ജോയിൻ ചെയ്തു, അപ്പോൾ അയാളും പറഞ്ഞ പോലെ മൂവ് പറയുമ്പം നമുക്ക് കറസ്പോണ്ടിങ് മൂവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ പെർഫോം ചെയ്യണമെങ്കിൽ, ഇഫ് എ ഡിഫറെൻറ്റ് ഓപ്പറേറ്റർ ഈസ് ടു യൂസ് ദ സിസ്റ്റം, ദ ഡിക്ഷണറി മസ്റ്റ് ബി റീ എസ്റ്റാബ്ലിഷ്ഡ് വിത്ത് ദാറ്റ് ഓപ്പറേറ്റേഴ്സ് വോയിസ് പാറ്റേൺ. ഒരു പുതിയ മെമ്പർ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ വോയിസ് പാറ്റേൺസിൽ വെച്ചിട്ടും കറസ്പോണ്ടിങ് വേർഡ് നമ്മൾ ഡിക്ഷണറിയിലോട്ട് സെറ്റ് ചെയ്യണം. ഓക്കെ, ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, സീൻസ് ദ അറ്റൻഷൻ ഓഫ് ദ ഓപ്പറേറ്റർ ഡസ് നോട്ട് ഹാവ് ടു ബി സ്വിഷ്ഡ് ഫ്രം one device to another to create a command. ഒരു കമാൻഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് സ്പീക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോകത്തുമില്ല. ഓക്കെ, ആൻഡ് ദീസ് ആർ ദ മെയിൻ ഇൻപുട്ട് ഡിവൈസസ്. ദ ഫസ്റ്റ് വൺ ഈസ് കീബോർഡ് യൂസ്ഡ് ഫോർ എൻട്രിങ് ടെക്സ്റ്റുവൽ ഡേറ്റ ആൻഡ് ആൾസോ ന്യൂമറിക് ഡേറ്റ, സ്പെഷ്യൽ കീബോർഡ്. ദെൻ മൗസ്, ദ മൂവ്മെൻറ്റ് ഓഫ് ദ മൗസ് ഈസ് ക്യാപ്ചേർഡ് and the corresponding screen positions will be selected. Special example of mouse is EZ mouse. Then trackball and spacebar. Trackball in the case ilanundengil we can move the trackball, and based on the movement the corresponding screen cursor gets positioned. And the spacebar means we cannot move the spacebar, but we can apply some pressure on it, and that pressure will record the amount of screen gauges will measure the amount of pressure that we applied on it, and corresponding screen position moments can be made. Then joystick means it consisting of a central stick like structures, and the movement of the stick or the pressure that applied on the stick will based on that corresponding screen positions will be recorded. Then data glove means we can use a data glove, and we can using a glove, and that our hand appearance will be appeared on the displayed on the screens, and we can use it to make some modifications on the three dimensional scheme. Next is digitizer is mainly used for drawing and for some selecting procedure. The next is image scanners we can save the something important documents onto the computer for later processing by using this scanning device. Then touch panel means we are selecting some screen positions or objects with touching a finger. Sorry, three types of touch panels: optical, electrical and acoustical. Next is light pen. Here from the posterior cortex screen light is emitted, then light is captured by detected by the light pen, and the corresponding screen positions will be selected. And the last one is voice system. In this voice system we are using a voice command, or we are using a voice input, and based on that voice input the matching is performed with the using that input device and already set words in the dictionary, corresponding actions will be performed. Okay, thank you.